മരണം രംഗബോധമില്ലാതെ പലപ്പോഴും പതുങ്ങി വരുന്ന നിശബ്ദനായ കൊലയാളിയാണ്. ഒഴുകുന്ന നദിയുടെ ഓരത്ത് കാത്തുകിടക്കുന്ന അടർന്നു വീണ പൂവ് പോലെയാണ് നാം ഊഴം കാത്തിരിക്കുന്നവർ. എന്ന് വരുമെന്ന് നിശ്ചയമില്ലാഞ്ഞിട്ടും എന്നോ മാത്രം കടന്നു വരുന്നതെന്ന അലസതയിൽ കാലം കഴിക്കുന്ന മറവി ബാധിച്ച ജന്മങ്ങളാണ് നാം. ഒരുപിടി സ്വപ്നങ്ങൾ തകർന്നടിയുമ്പോൾ മാത്രം തിരിച്ചറിവിൻ്റെ അലിഞ്ഞു ചേരലിൽ മാത്രം സത്യത്തെ തിരിച്ചറിയുന്നവർ. വിരുന്നുകാരനെപ്പോലെ വഴിയിടങ്ങളിൽ വിളിയൊച്ച കേൾക്കുമ്പോൾ അപ്പോഴും ആരുടെയോ കൊട്ടാരങ്ങളിൽ മാത്രം വിരുന്നു പോകുന്ന അതിഥി മാത്രമാകും നമുക്ക് മരണം. തുടക്കം പറയാതെ, ഒരറിയിപ്പ് നൽകാതെ, ഒരു തലക്കെട്ടും ചൊല്ലാതെ, ബാക്കിയായി ഒരൊച്ചയും നീക്കിവെക്കാതെ നിശബ്ദതയുടെ മഷിയാൽ മരണം ഇരുട്ടിൻ്റെ കവിത കുറിച്ചിടുന്നു. പ്രിയങ്ങളോട് വിട പറയാൻ മനസ്സ് പാകപ്പെടാൻ കാത്തു നിർത്താതെ, കരയാനുള്ള ജന്മങ്ങളെ കോർത്തു വയ്ക്കാൻ നേരവും നൽകാതെ, നോവിച്ച ഹൃദയങ്ങളോട് മാപ്പ് തേടാൻ ബാക്കിയില്ല നേരമെന്നോതി കാലൊച്ചയില്ലാതെ ഓടിയെത്തുന്നു മരണം. നിന്റെ മുന്നിൽ എത്ര സ്വപ്നങ്ങൾ ഒടുങ്ങി, എത്രയെത്ര കൺവെളിച്ചങ്ങൾ കെട്ടവസാനിച്ചു, എത്ര മനുഷ്യർ നിസ്സഹായരായി നിന്നുരുകിത്തീർന്നു. നിന്റെ മുൻപിൽ എല്ലാവരും ഒരുപോലെ, നീയൊരു നീതിയുടെ നിയതരൂപം, നീയൊരു തീർച്ചയായ ചോദ്യചിഹ്നം. മരണമേ, നീ ഈ ജീവിതത്തിൻ്റെ അറുത്തുമാറ്റാനാകാത്ത പങ്കാളിയും ജീവിതത്തിൻ്റെ നിശബ്ദമായി സഞ്ചരിക്കുന്ന കൂടപ്പിറപ്പുമല്ലോ. പലവട്ടം മറന്നുപോകിലും ഒരു ദിനം ഒരു വട്ടമെങ്കിലും ഞങ്ങൾക്ക് നിന്നെ ഓർക്കാതെ കഴിയുമോ? നീ ഒരു യാഥാർത്ഥ്യമായി ഓരോ ദിനവും ഓർമ്മപ്പെടുത്തുന്നവനായി, നിഴലായി, നിശബ്ദനായി കൂടെയുള്ളപ്പോൾ മരണമോ അതിൻ്റെ സാന്നിധ്യമോ ഒരിക്കലും അവഗണിക്കാൻ കഴിയാത്തൊരു യാഥാർത്ഥ്യമാണ്.